Hi everyone, welcome to Veranda YouTube channel. So, in the ratios in the videos proportions adinte kude part aayittu varuna ages ee rendu portion aanu nokkan povunnathu valare important aayittulla portion aanu proportions innokka palappozhum oru question namukku ella shift ilum chodichu kaanarundu ട്ടോ elappulla portion aanu ningal just oru 1 hour spend ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോർഷനിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അഗൈൻ ഇതൊരു സ്മോക്ക് ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. സോ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് 30 സെക്കൻഡ് ടൈം ഉണ്ടായിരിക്കും. ആ 30 സെക്കൻഡ്സിനകത്ത് നിങ്ങളിത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൊല്യൂഷനും കൂടെ നോക്കി പോവാം. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ മീൻ പ്രൊപ്പോർഷൻ ഓഫ് 1/4 ആൻഡ് 1/9. ഓക്കെ, 30 സെക്കൻഡ്സ് ടൈം ഉണ്ട്. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്തോളൂ. ഓക്കെ, സോ 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. നമുക്ക് ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം അല്ലേ. നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? ഫൈൻഡ് ദ മീൻ പ്രൊപ്പോർഷൻ ഓഫ് 1/4 ആൻഡ് 1/9. അപ്പോൾ മീൻ പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വിചാരിക്കാം, ഓക്കെ, പ്രൊപ്പോർഷൻ എന്ന് വെച്ചാൽ എന്താണെന്ന് ആദ്യം നോക്കാം. ഇപ്പോൾ A:B, നമ്മളിങ്ങനെ 4 ഡോട്ട് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് കാണിക്കുന്നത്. ഈക്വൽ ടു B:C എന്നുള്ള കണ്ടീഷൻ എടുക്കാം. ഇങ്ങനെയുള്ള കണ്ടീഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ബി എന്ന് പറയുന്ന വാല്യൂവിനെയാണ് എന്തായിട്ട് കണ്ടുപിടിക്കുന്നത്, അതിൻ്റെ മീൻ പ്രൊപ്പോർഷൻ ആണെന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? അതായത് A/B ഈക്വൽ ടു B/C എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. സോ നമുക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ B² ഈക്വൽ ടു AC എന്ന് കിട്ടും. നമ്മൾ കണ്ടുപിടിക്കേണ്ട മീൻ പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്കുള്ള വാല്യൂ ആണ് മീൻ പ്രൊപ്പോർഷൻ. സോ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് B ആണ്. B എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? √AC ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ എവിടെ നിന്ന് വന്നു, ഇതിൻ്റെ വഴി എന്താണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നമ്മുടെ ഫോർമുല എന്താണ്? B ഈക്വൽ ടു √AC. അപ്പോൾ A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/4, C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/9. സോ 1/4 ഇൻറ്റു 1/9 എന്ന് വരും. ഓക്കെ, സോ ആൻസർ നമുക്ക് എന്ത് കിട്ടും? 1/6 എന്ന് കിട്ടും. 1/6 ഓപ്ഷൻ B ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ തേർഡ് പ്രൊപ്പോർഷൻ ഓഫ് 18 ആൻഡ് 36. ക്വസ്റ്റ്യന് 30 സെക്കൻഡ്സ് ടൈം ഉണ്ട്. നിങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തോളൂ. ഓക്കെ, 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. ക്വസ്റ്റ്യൻ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ തേർഡ് പ്രൊപ്പോർഷൻ ഓഫ് 18 ആൻഡ് 36. ഓക്കെ, അപ്പം തേർഡ് പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസെപ്റ്റ് ഞാൻ പറയാം. A:B പ്രൊപ്പോർഷണൽ ടു B:X ആണെന്ന് വിചാരിച്ചോ. നമ്മൾ ഈ എക്സിൻ്റെ വാല്യൂ ആണ് എന്തായിട്ട് എടുക്കുന്നത്? തേർഡ് പ്രൊപ്പോർഷൻ ആയിട്ട് എടുക്കുന്നത് അല്ലേ. അപ്പോൾ A/B ഈക്വൽ ടു B/X എന്നെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സിൻ്റെ വാല്യൂ എന്താണെന്ന് കിട്ടും? X ഈക്വൽ ടു B²/A എന്ന് കിട്ടും. X ഈക്വൽ ടു B²/A. ഈ റിലേഷനാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. സോ നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ വാല്യൂ A എന്നും രണ്ടാമത്തെ വാല്യൂ B എന്നും വേണം എടുക്കാനായിട്ട്. ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന അതേ ഓർഡറിൽ വേണം നമ്മൾ നമ്പേഴ്സ് എടുക്കാനായിട്ട്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B²/A ആണല്ലേ. B 36 ആണ്. സോ 36²/A എന്ന് പറയുമ്പോൾ 18. ജസ്റ്റ് 36 ഇൻറ്റു 36/18 എന്ന് എഴുതാം. 18ഉം 36ഉം ക്യാൻസൽ ആയി പോവും. സോ 36 ഇൻറ്റു 2 72. ഓപ്ഷൻ ബി നമുക്ക് കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ ഫോർത്ത് പ്രൊപ്പോർഷൻ ഓഫ് 12, 16 ആൻഡ് 18.
ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. ഇവിടെ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത് ഫോർത്ത് പ്രപ്പോർഷൻ ആണല്ലേ, 12, 16, 18 ഈ 3 നമ്പേഴ്സിൻ്റെ ഫോർത്ത് പ്രപ്പോർഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്നത് A is to B proportional to C is to X എന്നുള്ള കോൺസെപ്റ്റാണ്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് X ആണ് അതിൻ്റെ ഫോർത്ത് പ്രപ്പോർഷണൽ അല്ലേ. അപ്പം A/B = C/X എന്നെടുക്കാം. അവിടെ നമുക്ക് എക്സിൻ്റെ വാല്യൂ എന്താണെന്ന് കിട്ടും, X = BC/A ആണെന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ഫോർത്ത് പ്രപ്പോർഷൻ്റെ ഫോർമുല, BC/A. ഓക്കെ, തന്നിരിക്കുന്ന ഓർഡറിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, A, B, C ഡിസൈഡ് ചെയ്യുക. 12A, 16B, 18C. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് BC/A ആണ്. സോ 16 × 18/12. 24 ഓപ്ഷൻ സി നമുക്ക് കറക്റ്റ് ആൻസർ ആണെന്ന് കിട്ടും. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ദ റേഷ്യോ ഓഫ് ഏജസ് ഓഫ് റാം ആൻഡ് ശ്യാം 5 years ago was 2:3 and the ratio of their ages after 5 years would be 3:4. Find the sum of their present ages. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഏജസിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ പ്രപ്പോർഷനിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന 3 കോൺസെപ്റ്റ്സ്, മീൻ പ്രപ്പോർഷൻ, തേർഡ് പ്രപ്പോർഷൻ, ഫോർത്ത് പ്രപ്പോർഷൻ, മൂന്നും നോക്കി. ഇതിൽ കൂടുതൽ അങ്ങനെ പ്രപ്പോർഷനിൽ നിന്ന് അതൊക്കെ ചോദിക്കാറില്ല. ഇതിൽ മീൻ പ്രപ്പോർഷൻ അല്ലെങ്കിൽ ഈ 2 കോൺസെപ്റ്റ് ഒന്നിച്ച് കമ്പൈൻ ചെയ്ത് തേർഡ് പ്രപ്പോർഷനും ഫോർത്ത് പ്രപ്പോർഷനും അങ്ങനെ കമ്പൈൻ ചെയ്തൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചിരുന്നാൽ തന്നെ ആ പോർഷനിലെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ട് ഒരു ക്വസ്റ്റ്യൻ മിക്ക ഷിഫ്റ്റിലും ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി ഏജസ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് വരികയാണ്. ഏജസിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്. നിങ്ങൾക്ക് ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂ. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കിപ്പോവാം. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. നമുക്ക് നോക്കാം. ദ റേഷ്യോ ഓഫ് ഏജസ് ഓഫ് റാം ആൻഡ് ശ്യാം 5 years ago was 2:3. അതായത് പറയുന്നത് എന്താണ്, 5 വർഷം മുന്നേ റാമിൻ്റെയും ശ്യാമിൻ്റെയും ഏജിൻ്റെ റേഷ്യോ എന്തായിരുന്നു, 2:3 ആയിരുന്നു. ഇപ്പോൾ 5 വർഷം മുന്നേ. അത് കഴിഞ്ഞ് പറയുവാണ്, ആൻഡ് ദ റേഷ്യോ ഓഫ് ദെയർ ഏജസ് ആഫ്റ്റർ 5 years വുഡ് ബി 3:4. 5 വർഷത്തിന് ശേഷം, അതായത് ഇവരുടെ പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് ഇവിടെയാണെന്ന് വിചാരിച്ചോ, പ്രസൻറ്റ് ഏജ് ഇവിടെയാണെന്ന് വിചാരിച്ചോ. 5 വർഷം മുന്നേ ഇവരുടെ ഏജസിൻ്റെ റേഷ്യോ 2:3. 5 വർഷത്തിന് ശേഷമുള്ള ഇവരുടെ ഏജസിൻ്റെ റേഷ്യോ 3:4. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പ്രസൻറ്റ് ഏജിൻ്റെ സം എത്രയായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഇവരുടെ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ പ്രായം കണ്ടുപിടിക്കുക, അവരുടെ സമ്മ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഒന്നാമത്തെ കാര്യം 5 വർഷം മുന്നേയും 5 വർഷം ശേഷവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ആ ഏജ് ഡിഫറൻസ് എത്ര വരും, ഒരു 10 വയസ്സിൻ്റെ വ്യത്യാസം വരത്തില്ലേ അല്ലേ. ഇപ്പോൾ എനിക്കിപ്പോൾ 20 വയസ്സാണെന്ന് വിചാരിച്ചോ. 5 വർഷം മുന്നേ ഉള്ള എൻ്റെ പ്രായം 15 വയസ്സ്, 5 വർഷത്തിന് ശേഷമുള്ള എൻ്റെ പ്രായം 25 വയസ്സ്. അപ്പോൾ ഈ 2 പ്രായവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്, 25 - 15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 years എന്ന് കിട്ടും. ഓക്കെ, അപ്പം ഈ ഡിഫറൻസ്, ഈ റേഷ്യോയുടെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും, 10 വർഷമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എപ്പോഴും ഏജ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ എനിക്ക് 2 വയസ്സ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്ത് ചെയ്യും, 2 വയസ്സ് കൂടും അല്ലേ. ഏജ് എല്ലാവർക്കും ഒരുപോലെ ഇൻക്രീസ് ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ 3ൽ നിന്ന് 4ലേക്ക് പോകുന്നു, 1 യൂണിറ്റിൻ്റെ ഇൻക്രീസ് ആണുള്ളത്. ഇവിടെ 2ൽ നിന്ന് 3ലേക്കും പോകുന്നുണ്ട്, 1 യൂണിറ്റിൻ്റെ ഇൻക്രീസ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു കേസ് വരുന്നത്. അതായത് 2 സ്ഥലത്തും റേഷ്യോ കൂടുന്നത് ഒരേ രീതിയിലാണ്, 2 3 ആയി
3 4 ഇപ്പോൾ രണ്ട് സ്ഥലത്തും 1 യൂണിറ്റ് വെച്ചാണ് കൂടിയത്. ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ട? ഇവിടെ കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഇൻക്രീസ് ആവുന്ന റേഷ്യോ എത്രയാണോ ആ റേഷ്യോ എന്ന് പറയുന്നതിന് നമുക്ക് എന്തായിട്ട് എടുക്കാം? ഇയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി സപ്പോസ് ഇവിടെ 1 യൂണിറ്റും ഇവിടെ 2 യൂണിറ്റുമാണ് ഇൻക്രീസ് ആയിരുന്നതെങ്കിൽ നമ്മളത് സെയിം ആക്കണമായിരുന്നു. അങ്ങനത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം അത് നിങ്ങൾ നോക്കണ്ട. ഇവിടെ നോക്കി 2 എന്നുള്ളത് 3 ആയി, 3 എന്നുള്ളത് 4 ആയി. രണ്ട് സ്ഥലത്തും 1 യൂണിറ്റ് വെച്ചാണ് കൂടിയത്. ഇവിടുത്തെ ഈ 1 യൂണിറ്റ് എന്തിന് ഈക്വലിനാണ്? ഈ 10 വർഷത്തിന് ഈക്വലാണല്ലേ. അപ്പോൾ 1 യൂണിറ്റ് എന്ന് പറയുന്നത് എന്തിന് ഈക്വലാണ്? 10 വർഷത്തിന് ഈക്വലാണെന്ന് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഓരോ ഏജസും എഴുതാം. ഇപ്പോൾ 2:3 അല്ലേ ഇവരുടെ 5 വർഷം മുന്നേ ഉള്ള ഏജസിൻ്റെ റേഷ്യോ? 2:3, അതായത് 2x 3x അല്ലേ. എക്സിൻ്റെ റേഷ്യോ 10 ആണ്. അപ്പോൾ 5 വർഷം മുന്നേ ഉള്ള ഇവരുടെ ഏജ് എത്രയായിരിക്കും? 20ഉം 30ഉം ആയിരിക്കും. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇവരുടെ പ്രസൻറ്റ് ഏജ് ആണ്. പ്രസൻറ്റ് ഏജ് അപ്പോൾ എത്രയായിരിക്കും? 5 വർഷം കൂട്ടിയാൽ മതി. 25 വയസ്സും 35 വയസ്സും ആയിരിക്കും. ഇതിൻ്റെ സമ്മാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. 25ഉം 35ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 60 വയസ്സാണ് ഇവരുടെ ഏജിൻ്റെ സമ്മ് കിട്ടും. സോ ഓപ്ഷൻ ഡി നമുക്ക് കറക്റ്റ് ആൻസർ ആണെന്ന് കിട്ടും. ഇതാണ് ഏജസിൻ്റെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതിന് മുന്നേ നമുക്ക് വരാന്ത റേസിൻ്റെ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡ് ഒന്ന് പരിചയപ്പെടാം. സോ വരാന്ത റേസിൽ അഡ്മിഷൻ എടുക്കുന്ന ഓരോ കുട്ടികളും ഈ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്താൽ ഉടനെ തന്നെ ഇവിടെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. ഈ ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് സർക്കിൾ സെഷൻസും കൂടെ ഉണ്ടായിരിക്കും, ബേസിക് സർക്കിൾസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം നിങ്ങളൊരു 5 പേരുള്ള ഗ്രൂപ്പുകളായിട്ട് നമ്മൾ തിരിക്കും. അതിനുശേഷം ഒരു മെൻറ്റർ സപ്പോർട്ടോട് കൂടി നിങ്ങൾ രാവിലെ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതിൻ്റെ കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത് സർക്കിൾ സെഷൻസിലായിരിക്കും. നമ്മൾ ടയർ 1 വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും സർക്കിൾ സെഷൻസിൽ ഡിസ്കസ് ചെയ്യാറ്. ഓക്കെ, നമ്മൾ ഷോർട്ട് കട്ട്സ് ഡിസ്കസ് ചെയ്ത് പോകുന്നതും കൂടുതലായിട്ടും ഈ സർക്കിൾ സെഷൻസിലായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു എക്സാം കാണും. ആ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർ എക്സ്ട്രീം സർക്കിളിലേക്ക് വരും. എക്സ്ട്രീം സർക്കിളിൽ നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ടയർ 2 ക്വസ്റ്റ്യൻസ്, കുറച്ചുകൂടി കോൺസെപ്റ്റ്സ് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്ത് പോവുക. ഓക്കെ, ഇവിടെയും നിങ്ങളെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചായിരിക്കും പോകുന്നത്. ആൻഡ് നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ദെൻ സൂപ്പർ ബാച്ചുകൾ അഥവാ ഫോക്കസ് ബാച്ചുകൾ ഉണ്ടായിരിക്കും. ഇത് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു, ആ എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ CGLൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, അതിന് വേണ്ടി നമ്മൾ ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ബാച്ചുകളാണ് ഫോക്കസ് ബാച്ചുകൾ. എപ്പോഴും ആ എക്സാം ഏതാണോ അതിന് ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ മാത്രം നമ്മൾ എടുത്ത് ചെയ്ത് പഠിച്ച് പെട്ടെന്ന് നമ്മുടെ സ്കോർ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സെഷനാണ് ഈ സൂപ്പർ ബാച്ചുകൾ എന്ന് പറയുന്നത്. ആൻഡ് നിങ്ങൾക്ക് റിപ്പ് സെഷൻസ് ഉണ്ടായിരിക്കും. റിപ്പ് സെഷൻസ് നമ്മൾ കൂടുതലായിട്ട് മോക്കുകൾ എടുത്ത് പഠിക്കും. നമുക്ക് ലാബ്, ലൈബ്രറി ഒക്കെ ഉണ്ട്. ആ ഫെസിലിറ്റീസ് ഒക്കെ യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കോർ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജാണിത്. ആൻഡ് ഫൈനലി മോക്ക് ഇൻ്റർവ്യൂ. അപ്പം ഈ ഒരു 5 ലെവലിലൂടെയും കടന്നു പോകുമ്പോഴേക്കും നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു ടയർ 1 ഒക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ആൻഡ് ഫൈനലി നിങ്ങൾക്ക് ഇനി ഒരു ഇൻ്റർവ്യൂ സെഷൻ മാത്രമേ ബാക്കിയുള്ളെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസും കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. സോ നിങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാം, നിങ്ങളുടെ സ്വപ്ന ജോലി കരസ്ഥമാക്കാം. അതിനായിട്ട് ഞങ്ങൾക്ക് ഓൺലൈൻ ആസ് വെൽ ആസ് ഓഫ്ലൈൻ ബാച്ചുകളുണ്ട്. ഓഫ്ലൈൻ ബാച്ചുകൾ 2 ടൈപ്പ് ഉണ്ട്. മൺഡേ ടു ഫ്രൈഡേ ബാച്ചുകളും ഉണ്ട്, അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേ ബാച്ചും ഉണ്ട്. മൺഡേ ടു ഫ്രൈഡേ ബാച്ചുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ വീക്കിലി 5 ഡേയ്സ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. വീക്കെൻഡ് ബാച്ചുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പഠിക്കുകയോ അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ കുറച്ചുകൂടെ കൺവീനിയൻ്റ് അതായിരിക്കും. സാറ്റർഡേ സൺഡേ മോർണിംഗ് ടു ഈവനിങ് ക്ലാസ്സുകളായിരിക്കും. ആൻഡ് ഓൺലൈൻ ബാച്ചുകളും ഉണ്ട്. ഓൺലൈൻ ബാച്ച് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് പഠിക്കാം. സോ ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി 7845730248 എന്ന നമ്പറിലേക്കും, ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 7845792238 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാം. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ദ ഏജ് ഓഫ് റാം ഈസ് 4 times ഹിസ് ഡോട്ടർ. ദ ഏജ് ഓഫ് റാം വാസ് 9 times ഹർ ഡോട്ടർ 5 years ago. ഫൈൻഡ് ദെയർ പ്രസൻറ്റ് ഏജസ്. സോ 30 seconds ടൈം ഉണ്ട്. നിങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തോളൂ. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ദ ഏജ് ഓഫ് റാം ഈസ് 4 times ഓഫ് ഹിസ് ഡോട്ടർ.
അപ്പോൾ റാമിൻ്റെ ഏജ് എന്ന് പറയുന്നത് റാമുണ്ട്, റാമിൻ്റെ മകളുണ്ട്. റാമിൻ്റെ ഏജ് എന്ന് പറയുന്നത് മകളുടെ ഏജിൻ്റെ 4 ഇരട്ടിയാണ് അല്ലേ. റാമിൻ്റെ ഏജ് ഇപ്പോൾ 4 വയസ്സാണെങ്കിൽ മോളുടെ ഏജ് എത്രയാണ്? 1 വയസ്സാണെന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ദ ഏജ് ഓഫ് റാം വാസ് 9 ടൈംസ് ഓഫ് ഹിസ് ഡോട്ടർ 5 years ago. ഇനി 5 വർഷം മുന്നേ ആണെങ്കിൽ 5 വർഷം മുന്നേ ഇവർ തമ്മിലുള്ള ഏജിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? 9:1 ആയിരുന്നു. അപ്പം 5 വർഷം മുന്നേ ഇവർ തമ്മിലുള്ള ഏജിൻ്റെ റേഷ്യോ 9:1 ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ പ്രസൻറ്റ് ഏജസ് ആണ് ചോദിച്ചേക്കുന്നത്. ഇത് പ്രസൻറ്റ് ഏജ്, ഇത് 5 വർഷം മുന്നേ ഉള്ള ഏജ്. ഓക്കെ, അപ്പോൾ എഗെയിൻ നോക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം 5 വർഷത്തിന് ശേഷം എനിക്കിപ്പോൾ 20 വയസ്സാണെങ്കിൽ 25 വയസ്സാവും. നിങ്ങൾക്കും 5 വർഷം കഴിയുമ്പോൾ എന്താവും? നിങ്ങളുടെ പ്രായവും 5 വയസ്സ് കൂടിയിട്ടുണ്ടായിരിക്കും അല്ലേ. പക്ഷേ ഇവിടെ നോക്കിയേ, ഇവിടെ 9ഉം 4ഉം 9ഉം 4ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 5 അല്ലേ. ഇവിടെ 1ഉം 1ഉം ആണ് വന്നിരിക്കുന്നത്. അതായത് 2 സൈഡിലെയും ഡിഫറൻസ് സെയിം അല്ല. അപ്പം നമുക്ക് ഏജൊക്കെ പ്രൊപ്പോർഷണലായിട്ട് കൂടണം. അങ്ങനെ കൂടിയിട്ടില്ല. അങ്ങനെ കൂടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് സെയിം ആക്കണം, ഡിഫറൻസ് സെയിം ആക്കണം. ഇനി ഡിഫറൻസ് സെയിം ആക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? നോക്കിയേ, ഇവിടെ ഈ 2 നമ്പേഴ്സ് 4ഉം 1ഉം ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? 3 ആണല്ലേ. ഇനി ഇവിടെ 9ഉം 1ഉം ഇവർ തമ്മിലുള്ള ഡിഫറൻസോ? ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 അല്ലേ. 8. അപ്പോൾ ഇതിനെ ഈക്വൽ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഈ 8നെ താഴത്തെ, അതായത് മുകളിലത്തെ നമ്പേഴ്സിൻ്റെ ഡിഫറൻസ് കൊണ്ട് നമ്മൾ താഴത്തെ നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. താഴത്തെ നമ്പറിൻ്റെ ഡിഫറൻസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുകളിലത്തെ നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് 9, 1. ഈ 2 നമ്പേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ആൻഡ് 4, 1. ഈ നമ്പേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ പുതിയ റേഷ്യോ എന്ത് കിട്ടും? 27ഉം 3ഉം. ഇവിടെ ആണെങ്കിലോ 32ഉം 8ഉം. ഓക്കെ, 32, 8 എന്നിങ്ങനെ നമുക്ക് കിട്ടും. നമ്മളോട് ചോദിച്ചേക്കുന്നത് ഇവരുടെ പ്രസൻറ്റ് ഏജസ് ആണ്. പ്രസൻറ്റ് ഏജ് ഇതാ 32, 8 ആണ് അല്ലേ. പ്രസൻറ്റ് ഏജ് താഴെ, മുകളിലുള്ളത് 5 വർഷത്തിന് മുന്നേ ഉള്ള ഏജുമാണ്. പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് നമുക്ക് 32, 8. ഓപ്ഷൻ എ നമ്മുടെ കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടും. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ദ റേഷ്യോ ഓഫ് ഏജ് ഓഫ് റാം ആൻഡ് ശ്യാം 5 years ago was 3:1 and the ratio of their ages after 5 years will be 2:1. Find the present ages of both. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ച 2 ക്വസ്റ്റ്യൻ്റെയും കോൺസെപ്റ്റ്സ് കമ്പൈൻ ചെയ്ത് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണിത്. ടൈമർ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിക്കോളൂ. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. നമുക്ക് നോക്കാം. ദ റേഷ്യോ ഓഫ് ഏജ് ഓഫ് റാം ആൻഡ് ശ്യാം 5 years ago was 3:1. അപ്പോൾ റാം, ശ്യാം 5 വർഷം മുന്നേ ഉള്ള ഇവരുടെ ഏജിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 3:1 ആണ്. ദ റേഷ്യോ ഓഫ് ദെയർ ഏജ് ആഫ്റ്റർ 5 years വിൽ ബി 2:1. 5 വർഷത്തിന് ശേഷമുള്ള, 5 വർഷത്തിന് മുന്നേ ഉള്ളത് 3:1 ആണ്. 5 വർഷത്തിന് ശേഷമുള്ള ഏജിൻ്റെ റേഷ്യോ 2:1 ആണ്. ഇവരുടെ പ്രസൻറ്റ് ഏജ് എവിടെയായിരിക്കും? പ്രസൻറ്റ് ഏജ് ഇവിടെ മിഡിലായിരിക്കും വരുന്നത്. ഇവിടെ -5, ഇങ്ങോട്ടേക്ക് +5. നിങ്ങളിങ്ങനെ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതിയെന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവരുടെ പ്രസൻറ്റ് ഏജ് ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് അല്ലേ. ഇവിടെ നോക്കിയേ 3, 2 ആയി. പക്ഷേ ഇവിടെയോ 1ഉം 1ഉം തന്നെയാണ് അല്ലേ. അപ്പം ഇൻക്രീസ് യൂണിഫോം ആയിട്ടല്ല ഉള്ളത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഈ നമ്പേഴ്സിൻ്റെ ഡിഫറൻസ്, ഓക്കെ, 2ഉം 1ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? 1 തന്നെയാണ്. അപ്പോൾ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ട, അങ്ങനെ തന്നെ വെക്കാമല്ലോ. അടുത്ത് 3ഉം 1ഉം ഡിഫറൻസ് എന്താണ്? 2 ആണ്. ഈ 2 കൊണ്ട് നമ്മൾ താഴത്തെ റേഷ്യോ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ റേഷ്യോസ് എന്ത് കിട്ടും? 3:1 എന്നും 4:2 എന്നും കിട്ടും.
ഓക്കെ, ഇപ്പോൾ ഇവരുടെ ഇൻക്രീസ് എന്തായിട്ടുണ്ടായിരിക്കും? യൂണിഫോം ആയിട്ട് കിട്ടിക്കാണും അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ഈ ഇൻക്രീസ് ആയ ഒരു യൂണിറ്റ് എന്തിന് ഈക്വലാണ്? നോക്കിയേ, ഈ ഡിഫറൻസ് എത്രയാണ്? 10 വയസ്സല്ലേ, 10 വർഷത്തിന് ഈക്വലാണ്. ഒരു യൂണിറ്റ് 10 വയസ്സിന് ഈക്വലാണ്. അങ്ങനെയാണെങ്കിൽ ഈ 3 യൂണിറ്റ് എന്തായിരിക്കും കറസ്പോണ്ട് ചെയ്യുന്നത്? 30 വയസ്സ്. ഒരു യൂണിറ്റ് കറസ്പോണ്ട് ചെയ്യുന്നത് 10 വയസ്സുമായിരിക്കും. നമ്മളോട് ചോദിച്ചേക്കുന്നത് ഇവരുടെ പ്രസൻറ്റ് ഏജസ് ആണ്. 30, 10 എന്ന് പറയുന്നത് 5 വർഷത്തിന് മുന്നേ ഉള്ള ഇവരുടെ ഏജാണ്. അപ്പോൾ പ്രസൻറ്റ് ഏജ് എന്തായിരിക്കും? 35ഉം 15ഉം. 35, 15. നമ്മുടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏജസ് അതുപോലെ തന്നെ പ്രൊപ്പോർഷൻ എന്നുള്ള കോൺസെപ്റ്റ്സ് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ മാക്സിമം നിങ്ങളുമായിട്ട് റീച്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ താങ്ക് യു സോ മച്ച്. ഹാവ് എ നൈസ് ഡേ.